ഡോക്ടർ ബി ജയരാജ്, സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം ഇതാണോ? ഇതിനകത്ത് ഈ പോസ്റ്ററിൽ ഇപ്പൊ കാണുന്നത് ഒന്ന് പ്രണയത്തെ കുറിച്ച് പറയുന്ന ഒരു പോസ്റ്ററാണ്, രണ്ടാമത്തത് ഒരു പാലസ്തീൻ അനുകൂല പോസ്റ്ററാണ് കാണുന്നത്. അതിനകത്ത് ഒരു കണ്ണിമത്തങ്ങയുടെ, അതായത് നമ്മുടെ കണി കുസൃതി കെയ്ൻസ് ഫെസ്റ്റിവലിൽ പോയപ്പോ ഉപയോഗിച്ച ബാഗിന്റെ ഡിസൈൻ അവിടെ കാണുന്നു. അവിടെ സമാധാനം പിറക്കട്ടെ എന്നുള്ള വെള്ളരി പ്രാവുകൾ പറക്കുന്ന ഒരെണ്ണമാണ്. ഇനി മൂന്നാമത്തതാണ് ഈ പറയുന്ന പരാമർശിച്ച ഭാരത മാതാവിനെ അധിക്ഷേപിക്കുന്നു എന്ന് പറയുന്ന ഒരു ഒരു കാർട്ടൂൺ അല്ലെങ്കിൽ ഒരു ഒരു എന്താണ് അതിന് പറയുന്നത്, ഒരു പോസ്റ്റർ ആണത്. ആ ഒരു പോസ്റ്ററിനകത്ത് കാണിക്കുന്നത് ഒരു ഇന്ത്യയുടെ സമകാലീന അവസ്ഥയാണ്. അത് പക്ഷെ നമുക്ക് മണിപ്പൂരായിട്ട് വേണമെങ്കിൽ അതിനെ വ്യാഖ്യാനിക്കാം. മണിപ്പൂരിലാണല്ലോ ഇത്തരത്തില് സ്ത്രീകൾക്കെതിരെയുള്ള കടന്നുകയറ്റം ഉണ്ടായത്. അതിനെ അങ്ങനെ നമുക്ക് വ്യാഖ്യാനിക്കാം, വേണമെങ്കിൽ ഏത് രീതിയിൽ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. ഇപ്പൊ ദേശീയത, ദേശവിരുദ്ധത എന്ന് പറഞ്ഞ രണ്ട് ദ്വന്ദ്വം എന്ത്, ഇപ്പൊ ആരെ വേണമെങ്കിലും ദേശീയ വിരുദ്ധനാക്കാം, ദേശവിരുദ്ധനാക്കാം. ഉദാഹരണത്തിന് നമുക്കറിയാമല്ലോ, ലോകം കണ്ട ഏറ്റവും വിഖ്യാത ചിത്രകാരന്മാരിൽ ഒരാളെന്ന് രേഖപ്പെടുത്തിയ എം എഫ് ഹുസൈനെ സ്വന്തം നാട്ടിൽ പോലും ജീവിക്കാൻ അനുവദിക്കാതെ ഒരു ചിത്രം വരച്ചു, സരസ്വതി ദേവിയുടെ ഒരു ചിത്രം വരച്ചു എന്ന് പറഞ്ഞിട്ട്, അതൊരു അബ്സ്ട്രാക്ട് ആയിട്ടുള്ള ഒരു വർക്ക്. ഞാൻ ഒന്ന് ഇടപെട്ടോട്ടെ ശ്രീ ജയരാജ, അത് പിന്നീട് എസ് എഫ് ഐക്കാർ ഏറ്റുവാങ്ങിയതൊക്കെ ഏറ്റുപിടിച്ചതൊക്കെ കേരളത്തിന് ഇപ്പോഴും ഓർമ്മയുണ്ട്. പക്ഷേ ഇതിലൊരു കറക്ഷൻ വേണ്ടി വരുന്നു, അതുകൊണ്ടാണ് നേരത്തെ തന്നെ ഇടപെടേണ്ടി വരുന്നത്. ഇതിൽ ദേശീയ പതാക എത്രത്തോളം പ്രാധാന്യമാണെന്നും എത്രത്തോളം ബഹുമാനിക്കേണ്ട ഒന്നാണെന്നും നമ്മൾ കൊച്ചു കുട്ടികളെ പോലും പറഞ്ഞു പഠിപ്പിക്കേണ്ടതില്ല. ഈ തരത്തിൽ ദേശീയ പതാക ഭാരതാംബയെ പൊതുപ്പിച്ച് ഇത്തരത്തിലൊരു ഇല്ലസ്ട്രേഷനിലൂടെ വേണമോ മണിപ്പൂർ ഓർമ്മിപ്പിക്കാൻ? ദേശീയ പതാക, അതായത് ഭാരതാംബ ദേശീയ പതാക, ഭാരതാംബ അല്ലെങ്കിൽ ഭാരത സ്ത്രീ, ഭാരതാംബ എന്ന് നമ്മൾ പറയണ്ട, ഭാരത സ്ത്രീ, ഈ പുതച്ചിരിക്കുന്ന ദേശീയ പതാക, അതായത് ദേശീയ പതാക ദേശീയത വലിച്ചു കീറപ്പെടുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അത് സിംബോളിക്കലി റെപ്രസെന്റ് ചെയ്യുന്ന ഒരു സാധനമാണ്. അതിന് വേണമെങ്കിൽ ദേശീയ വിരുദ്ധതയായിട്ട് വേണമെങ്കിൽ ഭാരതാംബയുടെ തുണി വലിച്ചു കീറുന്നു എന്ന് വേണമെങ്കിൽ നമ്മൾ വ്യാഖ്യാനിക്കുക. വ്യാഖ്യാന ബ്യൂട്ടി ലൈസ് ഇൻ ദ ഐസ് ഓഫ് ദ ബിഹോൾഡർ, അത് കാണുന്നവരുടെ കാഴ്ചയിലാണ് അത് ഏത് അർത്ഥത്തിൽ വായിച്ചെടുക്കണം എന്നുള്ളത്. എല്ലാത്തിനകത്തും ദേശവിരുദ്ധയും ബാക്കിയുള്ളവരുടെ എല്ലാം ദേശീയത അളക്കാൻ നടക്കുന്ന അവർക്ക് ഒരുപക്ഷെ ഇതൊക്കെ ദേശവിരുദ്ധതയായിട്ട് തോന്നും. ഒരു ലോക സമാധാനത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു ഇത് പലസ്തീൻ അനുകൂലം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മുസ്ലിം അനുകൂലമായിട്ട് തോന്നും. വായിച്ചെടുക്കാം, അങ്ങനെ വേണമെങ്കിൽ വായിച്ചെടുക്കാം അത്തരം സമരങ്ങളെ. എന്തിനാണ് പലസ്തീനെ നമ്മൾ അനുകൂലിക്കുന്നത്, ഇന്ത്യയുടെ നയം ഇസ്രായേലിന് അനുകൂലമാണല്ലോ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ പ്രണയത്തെ കുറിച്ച് പറയുന്നുണ്ടോ? കാരണം ഈ യുഎനിലെ ഏറ്റവും ഒടുവിലെ ഞങ്ങളുടെ പ്രതിനിധി, നമ്മുടെ പ്രതിനിധി സംസാരിച്ചപ്പോഴും ഈ സമാധാനം പുലരണം എന്നുള്ള ഒരു ആവശ്യം തന്നെയാണ് ഭാരതം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു ഇസ്രായേൽ അനുകൂല നയമാണ് ഭാരതത്തിന്റെ ഇതെന്ന് എവിടെയെങ്കിലും ആരെങ്കിലും പ്രസംഗിച്ച് കേട്ടിട്ടുണ്ടോ? തീർച്ചയായിട്ടും, കാര്യം നയവ്യതിയാനം ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേൽ പലസ്തീൻ കോൺഫ്ലിക്റ്റിനകത്ത് ഇന്ത്യ ഗവൺമെന്റിന് നയവ്യതിയാനം ഉണ്ടായിട്ടുണ്ട്. മുൻകാലങ്ങളിൽ ഇന്ദിരാഗാന്ധിയുടെ കാലം തൊട്ട് നമ്മൾ യാസർ അറാഫത്തിനെയും മറ്റാളുകളെയൊക്കെ വിളിച്ച് അവരുമായിട്ടുള്ള ചർച്ചകൾ നടക്കുമ്പോൾ, ഇപ്പോൾ നമ്മൾക്ക് പലസ്തീനുമായി പലതരത്തിലുള്ള, ഇസ്രായേലുമായിട്ട് പലതരത്തിലുള്ള നയതന്ത്ര ബന്ധങ്ങളുണ്ട്. അപ്പം പലസ്തീൻ കോൺഫ്ലിക്റ്റിനകത്ത് അല്ലെങ്കിൽ ഇസ്രായേൽ പലസ്തീൻ കോൺഫ്ലിക്റ്റിനകത്ത് നമ്മൾ കൃത്യമായിട്ടും നമ്മളുടെ ആ ഒരു എന്താന്ന് പറയാ നിഷ്പക്ഷ നിലപാടിനെ മാറ്റി നിർത്തിയിട്ട് വേറൊരു പക്ഷത്തേക്ക് ചായുന്നതിന്റെ ലക്ഷണങ്ങളാണ് നയതന്ത്ര പ്രതിനിധികളും നയതന്ത്ര വിദഗ്ധരും എല്ലാം ചൂണ്ടിക്കാട്ടുന്നത്. ഇപ്പൊ നമ്മൾ എടുത്തു പറഞ്ഞു ഈ ചർച്ചയ്ക്ക് ആധാരമായിരിക്കുന്നത് ഏറ്റവും ഒടുവിലായി താങ്കൾ ചൂണ്ടിക്കാട്ടിയ ആ പോസ്റ്റ് തന്നെയാണ്. ഈ താങ്കൾ ക്ലെയിം ചെയ്യുന്ന പോലെ തന്നെ മണിപ്പൂർ വിഷയവുമായി ബന്ധപ്പെടുത്തി ഈ ഒരു ഇല്ലസ്ട്രേഷൻ അവിടെ പോസ്റ്ററായിട്ട് പതിപ്പിക്കുമ്പോൾ അത് നൽകുന്ന ഒരു സന്ദേശം എന്താണ്? കാരണം എസ് എഫ് ഐയുടെ നിലപാടാണോ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് എസ് എഫ് ഐയുടെ ഒരു പൊതുപരിപാടിയല്ല, അല്ലെങ്കിൽ എസ് എഫ് ഐയുടെ മാത്രം ഒരു പരിപാടിയല്ല. ഒരു സർവകലാശാലയിൽ പല വികാരങ്ങൾ, പല രാഷ്ട്രീയാഭിമുഖ്യമുള്ള വിദ്യാർത്ഥികളൊക്കെ ഉൾപ്പെടുന്ന ഒരു സർവകലാശാലയിൽ ഉള്ള ഒരു പരിപാടിയിലാണ് ഇത്തരത്തിൽ പോസ്റ്ററുകൾ പതിപ്പിക്കുന്നത്. അതിനകത്ത് രാഷ്ട്രീയ നിലപാടിന്റെ വിഷയമല്ല, സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെ എവിടെയെല്ലാം കടന്നുകയറ്റം നടന്നാലും അതിനെ പുരോഗമന ചിന്ത ഉള്ളവരെല്ലാം എതിർക്കുകയും പിന്നെ യാഥാസ്ഥിതിക ചിന്ത ഉള്ളവരെല്ലാം അനുകൂലിക്കുകയും ചെയ്യും. അങ്ങനെയാണ്, അതാണല്ലോ പാട്രിയാർക്കിയുടെ മാട്രിയാർക്കിയുടെ ഒക്കെ ഒരു ഘടന. അപ്പൊ പാട്രിയാർക്കിയലായിട്ടുള്ള ഒരു സമൂഹത്തിൽ നമ്മൾ സ്ത്രീകളും കുട്ടികളും ഉള്ള കടന്നുകയറ്റത്തിനെ അപലപിക്കണോ, അതിന്റെ കൂടെ നിൽക്കണോ, അല്ലെങ്കിൽ അത് വെറും ഗോത്ര സമരങ്ങളായി അല്ലെങ്കിൽ ഗോത്ര കോൺഫ്ലിക്റ്റുകളാക്കി ചുരുക്കി കാണണോ? ഇപ്പോഴും അവിടെ കലാപം കെട്ടടങ്ങിയിട്ടില്ല, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അവിടുത്തെ ഗവൺമെന്റ് ഒരു നെഗോഷിയേഷനിൽ എത്തിയിട്ടില്ല, അവിടെ ഒരു പൂർണ്ണമായിട്ടൊരു അവസാനം ഉണ്ടാക്കിയിട്ടില്ല, ഇപ്പോഴും അവിടെ കലാപങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും സ്ത്രീകളും കുട്ടികൾക്കെതിരെ കടന്നുകയറ്റം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതിനെ നമ്മൾ രണ്ട് രീതിയിൽ, അതാണ് ഞാൻ പറഞ്ഞത്, രണ്ട് രീതിയിൽ നമുക്കിതിനെ നോക്കിക്കാണാം. ഒന്നുകിൽ ഇതിനെ യാഥാസ്ഥിതികമായിട്ട് അതവിടെ ഗോത്ര സമരങ്ങളല്ലേ, അതവിടെ നടന്നോട്ടെ, മുമ്പ് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നല്ലോ,
ഇപ്പോഴും നടക്കട്ടെ, കുറെ കഴിയുമ്പോൾ തന്നെ തന്നെ. അപ്പോൾ സ്വീകരിക്കുന്നത്.